പതിനേഴ് മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന യാത്ര. ഇതിനോടകം താണ്ടിയത് 300 മൈലുകൾ അഥവാ 500 കിലോമീറ്ററിലധികം. ഇക്കാലത്തിനിടെ ചൈനയ്ക്ക് പണികിട്ടിയത് 6.8 ദശലക്ഷത്തിൻ്റേത് അഥവാ ഏകദേശം 77 കോടി രൂപ വിലമതിക്കുന്ന നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. അറിയാം ഈ രസകരമായ യാത്രയെക്കുറിച്ച്. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. വാർത്തകൾ കൂടുതൽ ബെല്ലേക്ക് എത്തുന്നതിനായി ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒരു കൊല്ലത്തിലേറെ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ചൈനയിലെ ആനക്കൂട്ടം സ്വന്തം താവളത്തിലേക്ക് മടക്കയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ വലിപ്പത്തിലും പ്രായത്തിലുമുള്ള ആനകളടങ്ങുന്ന സംഘം തങ്ങളുടെ പ്രകൃതിയാലുള്ള താവളത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച രാത്രി സംഘം യുന്നനിലെ യുവാൻജിയാങ് നദി കടക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. 17 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ആനകൾ യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങിയിടത്ത് തിരികെയെത്താൻ ഇനിയും 200 കിലോമീറ്ററോളം സംഘം സഞ്ചരിക്കേണ്ടതുണ്ട്. ഇതിന് മാസങ്ങൾ വേണ്ടി വന്നേക്കാമെങ്കിലും ആനക്കൂട്ടത്തിന്റെ വിനോദയാത്രയിൽ ആശങ്കപ്പെട്ടിരുന്നവർക്കും കൗതുകം കൊണ്ടവർക്കും ഇനി ആശ്വസിക്കാനുള്ള വകയായി. സ്വന്തം താവളത്തിൽ നിന്ന് ഇതിനോടകം 500 കിലോമീറ്ററിലധികം യാത്ര ചെയ്ത ശേഷമാണ് ആനക്കൂട്ടത്തിന്റെ മടക്കം. ഈ ആനയാത്ര ലോകത്തെമ്പാടുമുള്ള ആനപ്രേമികളുടെയും മൃഗസ്നേഹികളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. യാത്രക്കിടെ ഭക്ഷണവും ഉല്ലാസവും തേടി വയലുകളിലേക്കും മറ്റും തിരിഞ്ഞ സംഘം ഇക്കാലത്തിനിടെ 6.8 ദശലക്ഷം യുവാൻ അഥവാ ഏകദേശം 77 കോടി രൂപ വിലമതിക്കുന്ന നാശനഷ്ടങ്ങളാണ് ചൈനയ്ക്ക് ഉണ്ടാക്കിയത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മനുഷ്യന്റെയോ മറ്റു മൃഗങ്ങളുടെയോ ജീവൻ ഈ സംഘത്തിന്റെ യാത്ര മൂലം നഷ്ടപ്പെട്ടില്ല എന്നതാണ്. ആനകളുടെ ഈ മടക്കയാത്രയ്ക്ക് സഹായമായി അധികൃതർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ഇടവേളയില്ലാതെ സഞ്ചാരം നിരീക്ഷിക്കാൻ 410 ഉദ്യോഗസ്ഥരെയും 374 വാഹനങ്ങളെയും 14 ഡ്രോണുകളുമാണ് ചൈനീസ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആനകൾക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാകാതിരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഘത്തിന്റെ സഞ്ചാരപാതയിലെ റോഡുകളിലെ ഗതാഗതം നിയന്ത്രിച്ചും വൈദ്യുതി വിച്ഛേദിച്ചും ആനകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പഴക്കുലകൾ ഉൾപ്പെടെ വഴിയിൽ സൂക്ഷിച്ച് ആനകളുടെ സഞ്ചാരഗതി നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ആനകൾ കടന്നുപോകുന്ന വഴിയിൽ വീടിന് പുറത്തിറങ്ങാതിരിക്കാൻ ജനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ യാത്രക്കിടയിൽ നവംബറിൽ ആനക്കൂട്ടത്തിൽ ഒരു കുട്ടി പിറക്കുകയും ചെയ്തു. യാത്രക്കിടെ ഗുരുതരമായി പരിക്കേറ്റ ഈ ആനക്കുട്ടിയെ സംഘം വഴിയിൽ ഉപേക്ഷിച്ചെങ്കിലും അതിനെ പിന്നീട് രക്ഷപ്പെടുത്തിയിരുന്നു. 40 പേരടങ്ങുന്ന ഫോറസ്ട്രി ഫയർ ഫൈറ്റേഴ്സിന്റെ സംഘത്തിനായിരുന്നു ആനക്കൂട്ടത്തിന്റെ യാത്രയുടെ നിരീക്ഷണ ചുമതല. കാടുകളിലും മേടുകളിലും 24 മണിക്കൂറും ആനകളെ നിരീക്ഷിച്ചിരുന്നു. പ്രവേശനം പ്രയാസകരമായ ഇടങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തി. എന്നാൽ ആനകളുടെ ഈ ഇറങ്ങിപ്പോക്കിന്റെ കൃത്യമായ കാരണം വിദഗ്ധർക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവയുടെ ഉറക്കവും തീറ്റയും ഉല്ലാസവുമെല്ലാം ലോകത്തിന് കൗതുക കാഴ്ചകളായി. ആനക്കൂട്ടം വിശ്രമിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. പല മാധ്യമങ്ങളും ആന സഞ്ചാരത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് തന്നെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ആനകൾ മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ആനക്കൂട്ടത്തെ ഭയപ്പെടുത്താതെ അവയെ പ്രകോപിപ്പിക്കാതെ കൈതച്ചക്കയും പഴക്കുലയും കാട്ടി പ്രലോഭിപ്പിച്ച് താവളത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള ചൈനീസ് അധികൃതരുടെ ഈ ശ്രമത്തെ ലോകം അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ ആനകളുടെ എണ്ണം കുറവായതിനാൽ ചൈനയിൽ അവയുടെ സംരക്ഷണം അതീവ ഗൗരവതരമായ വിഷയമാണ്. തണുത്ത കാലാവസ്ഥയിലുണ്ടാകുന്ന വിഷക്കൂണുകൾ ഉള്ളിലാക്കുന്നത് ആനകൾക്ക് ദോഷകരമാകാമെന്നതിനാൽ കൂണുകൾ നീക്കം ചെയ്യാനും അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്തായാലും ആനകൾ മടക്കയാത്രയിലാണ്. ഈ യാത്രകളിലെ കൂടുതൽ വിവരങ്ങൾ ഇനിയും നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. മറ്റു സുപ്രധാനമായ വാർത്തകളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി.